ഇന്ത്യ ഓൺ ഹൈ അലേർട്ട്. ഇത് കെ ജി എഫിലെ ഡയലോഗല്ല, സീരിയസ്ലി ഇന്ത്യ ഓൺ ഹൈ അലേർട്ട് ആണ്. കാരണം ഒരുപാട് അറബ് രാജ്യങ്ങൾ, ജി സി സി കൺട്രീസ്, ഒ ഐ സി രാജ്യങ്ങളൊക്കെ ഇന്ത്യൻ പ്രൊഡക്ട്സ് ബാൻ ചെയ്യുന്നു, ഇന്ത്യൻ ഗവൺമെന്റിനെതിരെ ശക്തമായിട്ടുള്ള വിമർശനങ്ങൾ നടത്തുന്നു. പലരും ഗൾഫ് രാജ്യങ്ങളിൽ ഇരുന്ന് പേടിക്കുകയാണ്, അതായത് ജോലി പോവോ, നാട്ടിലേക്ക് തിരിച്ചു വരേണ്ടി വരുമോ. ഈ സിറ്റുവേഷൻ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടത്? നൂപുർ ശർമ്മ എന്ന് പറഞ്ഞ ബി ജെ പിയുടെ സ്പോക്സ് പേഴ്സൺ, ഓക്കെ, ബി ജെ പി എന്ന പാർട്ടിയുടെ സ്പോക്സ് പേഴ്സൺ എന്ന് പറഞ്ഞ ബി ജെ പിയുടെ ശബ്ദം, ബി ജെ പിയുടെ തന്നെ വേറൊരു അംഗമായ നവീൻ ജിന്ദാൽ, ഇവരൊക്കെ നടത്തിയ ഹെയ്റ്റ് സ്പീച്ച്. ഹെയ്റ്റ് സ്പീച്ച് എന്ന് പറഞ്ഞാൽ ബ്ലാസ്ഫെമിയാണ്. ബ്ലാസ്ഫെമി എന്ന് പറഞ്ഞാൽ ദൈവനിന്ദ, ദൈവത്തിനെ കുറിച്ച് വേണ്ടാത്തത് പറയുക, അതാണ് ബ്ലാസ്ഫെമി എന്ന് പറയുന്നത്. അപ്പോ ഹെയ്റ്റ് സ്പീച്ച് എന്ന് പറയാൻ പറ്റില്ല, അത് ബ്ലാസ്ഫെമിയാണ് ഇവര് സംസാരിച്ചത്. ഇത് മെയ് 27 ഒരു ചാനൽ ഡിബേറ്റിലാണ് ഇവര് എന്ത് നമ്മുടെ ഈ ബ്ലാസ്ഫെമി ദൈവനിന്ദ നടത്തിയത്. അതായത് പ്രവാചകനെതിരെ അല്ലെങ്കിൽ പ്രവാചകനെ വിമർശിക്കുന്നത്. അപ്പൊ പലരും പല വീഡിയോസും ഞാൻ കണ്ടു, ഈ ഒരു ടോപ്പിക്കിൽ ചെയ്ത പല വീഡിയോസിന്റെ അടിയിലും കുറെ പേര് കമന്റ് ഇട്ട് ചോദിക്കുന്നുണ്ട്, ഈ ചാനൽ ഡിബേറ്റ് ഇപ്പൊ എവിടെയും കാണാനല്ലോ, ഈ ചാനൽ ചർച്ചയുടെ വീഡിയോ എവിടെയും ലഭ്യമല്ല. ലഭ്യമല്ലാത്തതും നിങ്ങൾ കേൾക്കാത്തതുമായ ഒരു കാര്യത്തിൽ നിങ്ങൾ എന്തിനും വിമർശിക്കുന്നു? നൂപുർ ശർമ്മ പറഞ്ഞത് എന്ത് എന്ന് അറിയാതെയാണോ നിങ്ങൾ വീഡിയോ ഇടുന്നത് എന്നാണ് പലരുടെയും ചോദ്യം. ആ ചോദ്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഇത് ഞാൻ സൗണ്ട് ഇട്ടിട്ടില്ല, കാരണം എനിക്കിത് ഇനി സ്പ്രെഡ് ചെയ്യണമെന്ന് താല്പര്യമില്ല. ഓക്കെ, ഇത് നമ്മുടെ സോഷ്യൽ സ്പേസിൽ നിന്ന്, സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ ഒരു സ്പേസിനകത്ത് നിന്ന് ഈ സാധനങ്ങളൊക്കെ റിമൂവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇത് ഇനി രണ്ടാമതായിട്ട് ഒരു കോൺട്രവേഴ്സി ഐ ഡോണ്ട് ലൈക്ക്. സോ ഞാൻ ഈ വീഡിയോ ഇവിടെ ശബ്ദമില്ലാതെ പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതേ ഇതാണ് ആ ചാനൽ ഡിബേറ്റ്, ഇതാണ് ആ ചാനൽ ചർച്ച, ഇതിലാണ് ആ ബ്ലാസ്ഫെമി നടന്നത്, ദൈവനിന്ദ എന്ന് പറഞ്ഞ രീതിയിലുള്ള സംസാരം നടന്നത് ഈ ചാനൽ ചർച്ചയിൽ. അപ്പൊ ഇത് കേട്ടിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ വെറുതെ വന്നിട്ട് ഇന്ന നീ കേട്ടോടാ നീ കേട്ടോടാ എന്ന് ചോദിക്കണ്ട, ഇതിന്റെ വോയിസ് ഉള്ള വേർഷൻ എന്തെങ്കിലുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ടാവുന്നു. അപ്പോ ഇങ്ങനൊരു സംസാരം ബി ജെ പിയുടെ ഉയർന്ന തലത്തിലിരിക്കുന്ന ഒരു നേതാവിന്റെ കയ്യിൽ നിന്ന് വരുമ്പോൾ അത് ഭയങ്കര ഒരു ഹൈ അലേർട്ട് ക്രിയേറ്റ് ചെയ്യും. ഈ രാജ്യത്ത് മൊത്തത്തിലൊരു അനിശ്ചിതാവസ്ഥ എന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകും. ഈ രാജ്യത്ത് പലതും സംഭവിച്ചിട്ടുണ്ട്. ഈ രാജ്യത്ത് ബീഫ് കഴിച്ചതിന് മുസ്ലിം മതസ്ഥനായ ഒരാളെ തല്ലിക്കൊന്നിട്ടുണ്ട്. മുസ്ലിംസിനെതിരെ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അന്നൊന്നും ഇന്ത്യയുടെ ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഇടപെടാത്ത ഈ പറഞ്ഞ ജി സി സി കൺട്രീസ് അല്ലെങ്കിൽ ഒ ഐ സി കൺട്രീസ്, ഈ ഒ ഐ സി കൺട്രി എന്താന്ന് എല്ലാവർക്കും സംശയമുണ്ട്. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ, ഒരു 58 രാജ്യങ്ങൾ ചേർന്നിട്ടുള്ളതാണ് ഒ ഐ സി എന്ന് പറഞ്ഞ ആ ഒരു സംഘടന. അപ്പൊ ഒ ഐ സി രാജ്യങ്ങളും ജി സി സി കൺട്രീസും ഒന്നും എന്തുകൊണ്ട് അന്ന് ഇടപെട്ടില്ല? മുസ്ലിങ്ങൾക്കെതിരെ പല പ്രശ്നങ്ങളും ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ഇന്ത്യയുടെ ആഭ്യന്തര പ്രശ്നങ്ങളാണ്. ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര പ്രശ്നത്തിൽ ഇടപെടുക എന്ന് പറയുന്നത് വേറൊരു രാജ്യത്തിന് അത്രത്തോളം പറ്റുന്ന കാര്യമില്ല, അതിന് ഇടപെടാൻ പാടില്ല, അതിന് വേറൊരു രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെടാൻ പറ്റില്ല. പക്ഷെ ഇവിടെ സംഭവിച്ചത് എന്താ, മുസ്ലിംസിനെതിരെ ഉള്ള പ്രശ്നങ്ങളല്ല നടന്നത്, ഇസ്ലാം എന്ന് പറഞ്ഞ മതത്തിന്റെ ഏറ്റവും പുണ്യമായ പവിത്രമായി അവർ കാണുന്ന അവരുടെ പ്രവാചകനെതിരെ ബ്ലാസ്ഫെമിയാണ്, അതായത് ദൈവനിന്ദയാണ് നടക്കുന്നത്. ഓക്കെ, അപ്പോ ഇസ്ലാമിനെതിരെ ഒരു പരാമർശം വന്ന സമയത്ത് ലോകരാജ്യങ്ങൾ ഒന്നടങ്ങും, പ്രത്യേകിച്ച് അറബ് കൺട്രീസ് എതിർത്തു. അതാണ് ഇവിടെ നടന്നത്. ഇനി ഇതിൽ പറയേണ്ടതും സംസാരിക്കേണ്ടതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ബി ജെ പി ഗവൺമെന്റ്, ഓക്കെ, അറിയാം നമുക്ക് ബി ജെ പി ഗവൺമെന്റ് ആണ് ഇപ്പൊ ഇന്ത്യ ഭരിക്കുന്നത്. അപ്പൊ ഇവരെടുത്ത ഒരു സ്റ്റാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂപുർ ശർമ്മേനെയും ഈ പറഞ്ഞ നമ്മുടെ നവീൻ ജിന്ദാലിനെയൊക്കെ സസ്പെൻഡ് ചെയ്തു. ഓക്കെ, ഒഫീഷ്യൽ സ്പോക്സ് പേഴ്സൺ ആണ് ബി ജെ പിയുടെ നൂപുർ ശർമ്മ എന്ന് പറയുമ്പോൾ അവരെ സസ്പെൻഡ് ചെയ്യാണ്. എന്നിട്ട് ബി ജെ പി ഗവൺമെന്റ് തന്നെ എന്ത് പറയാണ്, അവർ ചെയ്തത് തെറ്റാണെന്ന് പറയാണ്. പക്ഷെ ബാക്കി ലോകരാജ്യങ്ങൾ, അതായത് അറബ് കൺട്രീസ് ഡിമാൻഡ് ചെയ്യുന്നത് ഒരു സോറിയാണ്, സോറി ഫ്രം ദ നേഷൻ ആണ് അവർക്ക് വേണ്ടത്. അവർക്ക് ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യമാണ് സോറി ചോദിക്കുന്നത് അൾട്ടിമേറ്റ്ലി. പക്ഷെ എന്തുകൊണ്ട് നമ്മുടെ രാജ്യം സോറി പറയണ്ട എന്നുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്? കാരണം രാജ്യമല്ല ഇവിടെ ചെയ്തത്, ഇവിടെ ഒരു പാർട്ടിയിലെ ഒരു നേതാവ് അവരെ സസ്പെൻഡ് ചെയ്തു, രാജ്യം ഇതിലൊന്നും പറയാൻ പോകുന്നില്ല. വേണ്ട തീരുമാനം ആ ഒരു എന്താ പറയുക, പാർട്ടിയുടെ നേതാക്കന്മാരെ എടുത്തു, ഇവരെ സസ്പെൻഡ് ചെയ്തു, രാജ്യം ഇതിലൊന്നും ഒരു സോറി എവിടെയും പറയാൻ പോകുന്നില്ല എന്നുള്ള തീരുമാനമാണ് ഇന്ത്യൻ ഗവൺമെന്റ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പറയാനുള്ളത് ഈ പ്രൊഡക്ട്സ് ബാൻ ചെയ്തതും അല്ലെങ്കിൽ പലരുടെയും ജോലിക്ക് വരുന്ന പ്രശ്നങ്ങളും ഈ ഇന്ത്യയും അല്ലെങ്കിൽ നമ്മുടെ ബാക്കി രാജ്യങ്ങളും തമ്മിൽ, ഈ അറബ് കൺട്രീസ് ഒക്കെ
ഭയങ്കര ഒരു ഇഷ്യൂ വരുന്ന സമയത്ത്. ഇത് ഒരുപാട് പേര് ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇനിയിപ്പോ ഈവൻ ബി ജെ പിന്നെ ആണെങ്കിലും ബാധിക്കും, കാരണം ബി ജെ പിയുടെ കുറെ നേതാക്കന്മാർക്ക് കുറെ ഇമ്പോർട്ട് എക്സ്പോർട്ട് ബന്ധങ്ങൾ ഈ പറഞ്ഞ അറബ് രാജ്യങ്ങളുമായിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ റിലയൻസ്, അദാനി, ഇവർക്കൊക്കെ അറബ് രാജ്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ്സും ഏറ്റവും കൂടുതൽ ഇവരുടെ ബിസിനസ്സും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നതും നടത്തിപ്പോരുന്നതും. ഇൻവെസ്റ്റ്മെന്റ്സ് ഒക്കെ അവിടെയുള്ള, അപ്പോ അവരായിട്ടൊരു കണ്ണുക്കടി എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് വന്നു കഴിഞ്ഞാൽ അതിവിടുത്തെ ഗവൺമെന്റിനെ വരെ ബാധിക്കുന്ന ഒരു വലിയ വിഷയമാണ്. സാധാരണക്കാരന്റെ ഒരു പ്രശ്നം സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിലപ്പോൾ അറബ് രാജ്യങ്ങളും ഇന്ത്യയും തമ്മിലുള്ള ഒരു നയതന്ത്ര ബന്ധം മോശമായി കഴിഞ്ഞാൽ ഇന്ത്യൻ പ്രൊഡക്ട്സ് ബാൻ ചെയ്താൽ കുറെ ആളുകളുടെ ജോലി നഷ്ടപ്പെട്ട് ഓൾറെഡി അറബ് കൺട്രീസിലൊക്കെ നമുക്കറിയാം എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ നിൽക്കുകയാണ് അവർ. അവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരെ രാജ്യം വലുതാവണം, അവരെ രാജ്യത്തുള്ള ആളുകൾക്ക് കൂടുതൽ ജോലി കിട്ടണം. അവിടെയൊക്കെ നാഷണലൈസേഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ രാജ്യത്തിലെ പൗരന്മാർക്ക് കൂടുതൽ കൂടുതൽ എന്ത് കിട്ടണം, ഓപ്പർച്യൂണിറ്റീസ് കിട്ടണം. നമ്മളെ രാജ്യക്കാർ പോയി അവിടുന്ന് ജോലി ചെയ്ത് അവിടുത്തെ പൈസ എടുത്ത് ഇങ്ങോട്ട് അയക്കുന്ന പരിപാടി അവർക്കും പറ്റുന്നതൊന്നുമല്ല. അപ്പൊ അവർക്കൊരു കാരണം കിട്ടി. ഓക്കെ, ഇവിടെ മുസ്ലിംസിനെതിരെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നടന്ന സമയത്തും പല പല തരത്തിലുള്ള അറ്റാക്കുകൾ നടന്ന സമയത്തും ഒന്നും ഇവരാരും ഇടപെട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ ബി ജെ പി തന്നെ ഇപ്പൊ എന്താ ഒരു അജണ്ടയായിട്ട് ചിലപ്പോൾ മുന്നോട്ട് പോകും, ലൈക്ക് മുസ്ലിംസിനെതിരെ എന്താണെങ്കിലും ചെയ്യുക പറയുക മുന്നോട്ട് വരുമ്പോൾ ഇസ്ലാം പരമായിട്ട് മതപരമായിട്ടുള്ള ഒരു വിമർശനം ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ബ്ലാസ്ഫെമി ചെയ്യാൻ പാടില്ല, ദൈവനിന്ദ എന്ന രീതിയിലുള്ള സ്പീച്ചുകൾ നടത്താൻ പാടില്ല. ഇതായിരിക്കും അവരുടെ ഒരു മോട്ടീവ് മുന്നോട്ട് പോകാൻ. ഇനി എനിക്ക് സമൂഹത്തിനോടുള്ളൊരു ക്വസ്റ്റ്യൻ, ഈ നൂപുർ ശർമ്മനെ പോലുള്ള ലീഡേഴ്സ് ഇങ്ങനെ ഒരു പബ്ലിക്കായിട്ടുള്ള ഒരു നാഷണൽ ടീമിൽ ഒരു ഡിബേറ്റിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ തുറന്നടിച്ച് ദൈവനിന്ദ അല്ലെങ്കിൽ ബ്ലാസ്ഫെമി നടത്തുന്നുണ്ടെങ്കിൽ, ഹേറ്റ് സ്പീച്ച് പോലൊരു സംഗതി ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇത് സമൂഹത്തിൽ നിങ്ങൾ ആലോചിക്കുക, ഓരോ മുക്കിലും മൂലയിലും നടക്കുന്ന കാര്യമല്ലേ, ആണോ അല്ലേ? ഇവിടെ ഒരു കവലയിൽ നാലാള് പാർട്ടിക്കാർ കൂടുന്നിടത്ത്, നാല് മതക്കാർ കൂടുന്നിടത്ത് എപ്പോഴും ഇതേപോലെയുള്ള ദൈവനിന്ദ പിടിച്ച വർത്തമാനങ്ങൾ, ഇല്ലെങ്കിൽ ഒരു മതത്തിലുള്ളവർ മറ്റേ മതത്തിനെ കുറ്റം പറയുക, മറ്റേ മതത്തിലെ ദൈവങ്ങളെ കുറ്റം പറയുക, ചില പാർട്ടിക്കാർ ചിലപ്പോൾ ഈ പാർട്ടിയിലുള്ള മതത്തിൽപ്പെട്ടവരും ആ പാർട്ടിക്ക്, എല്ലാ പാർട്ടികളും മതം അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണല്ലോ ഇന്ത്യയിൽ. ഈവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെങ്കിൽ തന്നെ വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ചില മതങ്ങൾ മുന്നാലെ പോകുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴുള്ള കണ്ടുവരുന്നത്. സോ രാജ്യത്തിന്റെ ചെറിയ ഏറ്റവും ഗ്രാസ് റൂട്ട് ലെവലിൽ തന്നെ ഈ ബ്ലാസ്ഫെമിയും ഹെയ്റ്റ് സ്പീച്ചും ദൈവനിന്ദ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഹെയ്റ്റ് സ്പീച്ചുകൾ ഇതൊക്കെ നടക്കുന്നുണ്ട്. അപ്പോ ഇതിനൊരു തടയിടണം ആദ്യം. ഓക്കെ, ഇപ്പൊ നമ്മൾ മറ്റേ പി സി ജോർജിന്റെ ഇഷ്യൂ ഉണ്ട്, ഒരു കുട്ടീനെ തോളിലിരുത്തി ഒരു അച്ഛൻ പോയിട്ട് ആ കുട്ടി വിളിച്ച മുദ്രാവാക്യം കേട്ടു. വർഗീയത കലർന്ന മുദ്രാവാക്യങ്ങളും വർഗീയത കലർന്ന സംസാരവും ഇവിടെ നോർമലൈസ് ചെയ്യപ്പെടുക ഈ രാജ്യത്ത്. ആ നോർമലൈസ് ചെയ്യപ്പെട്ടതിന്റെ ഒരു എക്സ്ട്രീം വേർഷനാണ് നൂപുർ ശർമ്മ ടി വി ചാനലിൽ പോയിരുന്നു സംസാരിച്ചത്. ഓക്കെ, അപ്പൊ പുറം രാജ്യങ്ങൾ അത് എങ്ങനെ ആക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ളതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് ഇപ്പൊ ഇന്ത്യ അനുഭവിച്ചത്. ഇത് വലിയൊരു ഇഷ്യൂ ആയി മാറില്ല, മാറാൻ പാടില്ല. കാരണം ഇന്ത്യക്ക് ഒരുപാട് നയതന്ത്ര ബന്ധം, ട്രേഡ് കാര്യങ്ങളൊക്കെ പുറത്തുള്ള അറബ് രാജ്യങ്ങളുമായിട്ടുണ്ട്. സോ അൺഫോർച്ചുനേറ്റ്ലി ഇന്ത്യക്ക് എന്തറിയോ, ഈ ബന്ധത്തിലൊരു വിള്ളൽ വരാത്ത രീതിയിൽ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ചിലപ്പോൾ കുറച്ചു കാലമൊക്കെ ഇങ്ങനെ എന്താണ് രണ്ടുപേരെ, ഇപ്പൊ നൂപുർ ശർമ്മനെയും അല്ലെങ്കിൽ നവീൻ ജിന്ദാലിനെ പോലുള്ളവരെയൊക്കെ ചിലപ്പോൾ സസ്പെൻഡ് ചെയ്ത് വീട്ടിലിരുത്തും. കുറച്ചു കാലം കഴിഞ്ഞാൽ ഇത് പുറത്തിറങ്ങും. കാരണം ഇതൊരു അജണ്ടയാണ്, മനസ്സിലായോ? ഭരണത്തിൽ കയറണം എന്നുണ്ടെങ്കിൽ ഹിന്ദുത്വ, ഹിന്ദു രാജ്യം, ഹിന്ദുത്വം എന്നൊക്കെ പറഞ്ഞുള്ള കോൺസെപ്റ്റുകൾ വിറ്റാതെ അടുത്ത വട്ടം വോട്ട് കിട്ടുള്ളൂ, വോട്ട് ബാങ്ക്. അതായത് ക്വൈറ്റ് ഓബ്വിയസ് ആണ്. അപ്പോ ഇതൊക്കെയാണ് ഇപ്പോ ഈ നൂപുർ ശർമ്മ അല്ലെങ്കിൽ ഈ പറഞ്ഞ ബ്ലാസ്ഫെമി സ്പീച്ച്, ദൈവനിന്ദ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയാ പ്രവാചകനെ കുറിച്ച് ഇവർ പറഞ്ഞ സ്പീച്ച് കൊണ്ട് ഉണ്ടായ ഇന്ത്യക്ക് സംഭവിച്ച ബാക്കി രാജ്യങ്ങളിൽ നിന്ന് നേരിടേണ്ടി വന്ന ആഫ്റ്റർ എഫക്ട്സ്. പിന്നെ പാകിസ്ഥാനിൽ കുറെ കളി കളിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. കാരണം അവിടെ ഉള്ള കുറെ പാകിസ്ഥാൻ എയ്ത്തിസ്റ്റുകളുണ്ട്, എല്ലാ രാജ്യത്തും എയ്ത്തിസ്റ്റുകളുണ്ട്. ഓക്കെ, പാകിസ്ഥാൻ എയ്ത്തിസ്റ്റുകൾ എന്ന് പറയുമ്പോൾ ശരിക്കും അവർ എയ്ത്തിസ്റ്റുകളൊന്നുമില്ല, അവർ ശരിക്കും മതം തന്നെയാണ്, മതം കൊണ്ട് നടക്കുന്ന എയ്ത്തിസ്റ്റുകൾ. അവരൊന്ന് സോഷ്യൽ മീഡിയ കത്തിച്ച് ഇന്ത്യനെ തള്ളാൻ കിട്ടിയൊരവസ്ഥയാണല്ലോ, കത്തിച്ച് പോവച്ച് വിട്ടിട്ടുണ്ട്, അത് വേറെ കാര്യം. പിന്നെ ഈ ലോക രാജ്യങ്ങളുടെ ഇൻട്രസ്റ്റ് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഹിജാബിന്റെ പ്രശ്നം ഇവിടെ ഇന്ത്യയിൽ നടന്നു, ഇപ്പൊ ഞാൻ പറഞ്ഞ ഒരു ബീഫിന്റെ പ്രശ്നത്തിൽ എന്താ പറയാ ആളുകളെ കൊല്ലുന്ന ഒരു അവസ്ഥ ഉണ്ടായി. അന്നൊന്നും ഇല്ലാത്തൊരു അസഹിഷ്ണുത, അല്ലെങ്കിൽ അന്നൊന്നും ഇല്ലാത്തൊരു ഇന്റർഫറൻസ് ചെയ്യാൻ പാടില്ല. കാരണം അത് ആ രാജ്യത്തിൻ്റെതായിട്ടുള്ള നിയമങ്ങൾക്ക് എതിരാണ്. കാരണം ഒരു രാജ്യത്തിന്റെ
ഒരു നിയമത്തിലും അല്ലെങ്കിൽ ആ രാജ്യത്ത് നടക്കുന്ന കാര്യത്തിലും ഇന്റർഫിയർ ചെയ്യുക എന്നുള്ളത് ചിലപ്പോൾ വേറെ രാജ്യങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യമായിരിക്കാം. ഒരുപാട് അതിനുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാവും. പക്ഷെ സ്റ്റിൽ അതിലൊന്നും ഒന്നും സംസാരിക്കാത്ത പല അറബ് കൺട്രീസും ഇസ്ലാം എന്ന് പറഞ്ഞ മതത്തിന്റെ കേസ് വന്നപ്പോൾ അവർ ഭയങ്കരമായിട്ട് ഇതിൽ വിമർശനമായിട്ട് വന്നു. അപ്പൊ മുസ്ലിംസിനെതിരെ എന്ത് നടന്നാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, മതത്തിനെതിരെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പ്രശ്നമാണ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ആണോ ബാക്കി രാജ്യങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്നത് അറിയില്ല. സോ ഇതൊക്കെയാണ് ഇപ്പൊ ഇവിടെ നടക്കുന്നത്, ഇതൊക്കെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അപ്പൊ ഇതാണ് ഇപ്പൊ ഇന്ത്യയിലെ ഒരു കറന്റ് സിറ്റുവേഷൻ. ഈ പ്രശ്നത്തിനെ കുറിച്ച് വീഡിയോ ഇടണം എന്ന് പറഞ്ഞപ്പോൾ പലർക്കും അറിയില്ല എന്താ സംഭവിച്ചത്. ഇതാണ് സംഭവിച്ചത്.